ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരു ഫ്യൂസ് വയർ മെൽറ്റായാൽ എങ്ങനെ നമുക്ക് അത് ശരിയാക്കി എടുക്കാം. ആദ്യം നമ്മളൊരു ബ്ലാക്ക് വയർ എടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് മൂന്ന് കോപ്പർ വയർ നേരത്തെ എടുക്കണം. ഇതേപോലെ. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ ചുറ്റി വെക്കണം. ചുറ്റി ഇതിനകത്തൂടെ ഈ സ്ക്രൂവിൽ നമ്മൾ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. എന്നിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്യൂസ് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി.